സൗഹൃദം വെറും വാക്കാകുന്ന കാലത്ത് അലീഫും സഹപാഠികളും തമ്മിലുള്ള സൗഹൃദം വേറിട്ട് നിൽക്കുന്നു. കോളേജിന്റെ ചങ്കായി മാറിയ അലീഫിന് ജന്മനാ തന്നെ കാലുകൾ തളർന്നതാണ്. സഹപാഠികളാണ് അലീഫിന്റെ വാഹനം. എവിടെ കൊണ്ടുപോകാനും അവരുണ്ട്. കോളേജ് ഡേക്ക് സഹപാഠികളായ ആര്യയും അർച്ചനയും അലീഫ് മുഹമ്മദിനെ തോളിലേറ്റി ക്യാമ്പസിലൂടെ പോയ ചിത്രം നവമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. പിന്നെ ഇത്രയും നാൾ എടുത്തുകൊണ്ട് നടന്നത് എന്താ എൻ്റെ കൂട്ടുകാരാണ്, ചെറുപ്പം മുതലെ, പിന്നെ വീടിൻ്റെ അടുത്തുള്ളവർ, പിന്നെ കോളേജിലെ കൂട്ടുകാർ, വീടിൻ്റെ അടുത്ത കൊച്ചുനാൾ മുതൽ പഠിച്ചവർ, ക്ലാസ്സിൽ ഇപ്പം എല്ലാവരും ഒരുപാട് സഹായിക്കും. പിന്നെ കോളേജ് ഫുള്ള് നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും എല്ലാവരും എടുത്തുകൊണ്ട് പോകും. ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെ അവസാന വർഷ ബികോം വിദ്യാർത്ഥിയാണ് അലിഫ് മുഹമ്മദ്. അലിഫിന് തന്റെ തളർന്ന കാലുകൾ ഒരിക്കലും ഒരു പരിമിതിയായി തോന്നാറില്ല. കാരണം അവനെ നയിക്കുന്നത് സൗഹൃദത്തിന്റെ കാര്യങ്ങളാണ്. കോളേജ് കാമ്പസിലെത്തിയാൽ അവനെ തോളിലേറ്റാൻ ഒരു കൂട്ടം സുഹൃത്തുക്കളുണ്ട്. പെൺകുട്ടികൾക്കും പ്രിയപ്പെട്ട സഹോദരനാണ് അലിഫ്. അതുകൊണ്ട് തന്നെ അവരോടൊപ്പം അലിഫിനെ അവർ കൊണ്ടു നടക്കുന്നു, ഒപ്പമിരുത്തി ഭക്ഷണം നൽകും, എവിടെ പോകണമെങ്കിലും തോളിലേറ്റും. അവരുടെ ചങ്കാണ് ഇന്ന് അലിഫ്. കരുനാഗപ്പള്ളി മാരാരിത്തോട്ടം സ്വദേശിയായ അലിഫിന് ജന്മന ഇരുകാലികൾക്കും സ്വാധീനമില്ല, നടക്കാനും കഴിയില്ല. പരസഹായത്തോടെയാണ് യാത്ര. എന്നാൽ അലിഫിന് ഈ പരിമിതി അനുഭവപ്പെടുന്നില്ല. കാരണം അത്ര വലിയ സൗഹൃദ കൂട്ടങ്ങളാണ് ചങ്കായി അലിഫിനോടൊപ്പമുള്ളത്. എപ്പോഴും സുഹൃത്തുക്കൾ അവരൊപ്പമുണ്ട്. വീട്ടിൽ നിന്ന് ബൈക്കിൽ അവർ കോളേജിലെത്തിക്കും, പിന്നീട് അവനെ തോളിലേറ്റി ക്ലാസ്സിലെത്തിക്കാൻ സഹപാഠികൾ മത്സരത്തിലാണ്. അത്രയ്ക്ക് ഇഷ്ടമാണ് അവർക്ക് അലിഫിനെ. അതിനാൽ തന്നെ തന്റെ പരിമിതികൾ അറിയാറേയില്ലെന്നാണ് അലിഫ് പറയുന്നത്. എല്ലാരോടും ഒരുപാട് നന്ദി, ഈ വീഡിയോ ഷെയർ ചെയ്തതിനും സപ്പോർട്ട് ചെയ്തതിനും ഒരുപാട് നന്ദി. പിന്നെ കോളേജിനോടും നാമകലാല യൂണിയനോടും, അവര് കാരണമാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാൻ തന്നെ നാമകലാല യൂണിയന്റെ പ്രോഗ്രാമിനായിരുന്നു. പിന്നെ ഒരുപാട് സന്തോഷം എല്ലാവരോടും, ടീച്ചേഴ്സിനോടും കൂട്ടുകാരോടും എല്ലാവരോടും ഒരുപാട് സന്തോഷം. ഡൽഹിയിലും ആഗ്രയിലുമൊക്കെ വിദ്യാർത്ഥികൾ വിനോദയാത്രയ്ക്ക് പോയപ്പോഴും അലിഫിനെ ഒപ്പം കൂട്ടി. മാർച്ച് 25 കോളേജ് ആർട്സ് ഡേക്ക് സഹപാഠികളായ ആര്യയും അർച്ചനയുമാണ് അലിഫിനെ തോളിലേറ്റി നടന്നത്. നമ്മുടെ കൂടെ പഠിക്കുന്ന ഒരാൾക്ക് ഒരു കുറവുണ്ടെങ്കിൽ നമ്മൾ അവരെ ഒപ്പം ചേർത്ത് പിടിക്കണം. അവർക്ക് ആ കുറവുണ്ടെന്ന് ഒരിക്കലും അവർ മനസ്സിലാക്കരുത്, നമ്മളൊപ്പം തന്നെ പിടിക്കണം. ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ എപ്പോഴും കെയർ ചെയ്യണം, അവരെ ഒരിക്കലും തള്ളിപ്പറയരുത്, അവരുടെ കൂടെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് വന്നിരിക്കണം. അവർക്ക് അങ്ങനെ ഒരു കുറവുണ്ടെന്നുള്ളത് ഒരിക്കലും അവരെ അറിയിക്കരുത്. അങ്ങനെ സൊസൈറ്റി സത്യം പറഞ്ഞാൽ അത് നല്ലപോലെ നോക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങളുടെ വീഡിയോ ഫേമസ് ആയതും ഷെയർ ചെയ്തും ഒക്കെ. പൂർവ്വ വിദ്യാർത്ഥിയായ മൈനാഗപ്പള്ളി സ്വദേശി ഫോട്ടോഗ്രാഫറായ ജഗത്ത് തുളസീധരൻ ഇത് ക്യാമറയിൽ പകർത്തി നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. ഇത് അനേകം പേർ കാണുകയും മാധ്യമങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ഇതോടെ ആര്യയും അർച്ചനയും രാജ്യത്തിനകത്തും പുറത്തും താരമായി മാറുകയും ചെയ്തു. ഇവിടുത്തെ ആർട്സിന്റെ പ്രോഗ്രാമിന്, നാം കലാല യൂണിയന്റെ ആർട്സിന്റെ പ്രോഗ്രാമിന് വന്ന് എടുക്കാൻ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രോഗ്രാം എടുക്കുന്നു, അതിൻ്റെ കൂടെ വ്യത്യസ്തമായ എന്തെങ്കിലും എടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഇത് ഇവർ ഈ ഒരു ചിത്രം ഞാൻ കാണുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ഇൻസിഡൻറ്റ് ഞാൻ കാണുന്നു. അപ്പം ക്ലിക്ക് ചെയ്യുക എന്നുള്ളതേ ഉള്ളായിരുന്നു, വേറെ ഒന്നും തോന്നിയില്ല. പിന്നെ വീഡിയോയും എടുത്തു, അതും എന്താ ഇത്രയും പ്രതീക്ഷയില്ല, ഒട്ടും പ്രതീക്ഷയില്ല. കാര്യം ഇൻസ്റ്റയിലൊക്കെ ഇതിൽ ഇടുമ്പോൾ എത്രത്തോളം വൈറലാകും. ചൂരനാടത്തേക്ക് ആയിക്കുന്നും സ്വദേശികളാണ് ആര്യയും അർച്ചനയും. ഇവർക്ക് മാത്രമല്ല, കോളേജിന്റെ ആഗമാനം അഭിമാനവും പ്രിയപ്പെട്ടവനുമായി മാറിയിരിക്കുകയാണ് ഇന്ന് അലിഫ്. ശാസ്താംകോട്ട.